പപ്പ ഇങ്ങനെ അഭിനയിക്കുന്നത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത് ഫസ്റ്റ് ടൈം ഞാൻ കാണുകയായിരുന്നു പപ്പ അഭിനയിക്കുന്നത്. സോ നൈസ്, ഭയങ്കര നമുക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോൾ. ആശിക്കാട് നിങ്ങളോട് വിളിച്ചിട്ട് ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ, ഞാൻ എപ്പോൾ ആണെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു, കാരണം അത്ര എക്സൈറ്റഡ് ആയിരുന്നു. ഒരുപാട് ചാലഞ്ചിങ് ആയിരുന്നു എനിക്ക് തോന്നുന്നു, ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് ചാലഞ്ചിങ് ആയിട്ട് തോന്നിയത് അതാണ്. ഹലോ, അന്ന ബെന്നാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. ഹായ് അന്ന. ഹായ് അന്ന. അന്നയുടെ സിനിമകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ സിനിമകൾക്കും ഓരോരോ പ്രത്യേകതകൾ ഉണ്ടായിരിക്കും, അന്നയുടെ കഥാപാത്രങ്ങൾക്കും പ്രത്യേകത ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം റിലീസാവാൻ പോകുന്ന സാറാസ് അല്ലേ, July 5th ആമസോൺ പ്രൈമിൽ റിലീസാവാൻ പോവുകയാണ്. ആ സിനിമയുടെ പ്രത്യേകത എന്താണ്? അത് ഒരു നല്ല ഒരു വിഷയം സംസാരിക്കുന്ന ഒരു ചെറിയ പടമാണ്. അത് ജൂഡേട്ടനാണ് എൻ്റെ ഡയറക്ടർ, ജൂഡ് ആൻ്റണി. ജൂഡേട്ടൻ്റെ പടങ്ങളുടെ ആ ഒരു ലൈറ്റ്നെസ് ഈ പടത്തിനുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ചെയ്തതിൽ അങ്ങനത്തെ ആ ഒരു പേഴ്സ്പെക്റ്റീവ് ഇതാദ്യമായിട്ടായിരിക്കും. ഈ ഒരു ഭയങ്കര ലൈറ്ററായിട്ട് കുറേ ഫാമിലി റിലേഷൻഷിപ്സൊക്കെ നല്ല ഹ്യൂമറോടെയൊക്കെ സംസാരിച്ച് പോകുന്നൊരു സിനിമ. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഒരു ഒരു പെൺകുട്ടിയുടെ ചോയ്സ്, അവരുടെ സ്വന്തം ചോയ്സാണ്, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ ഫ്രീഡം ഓഫ് ചോയ്സിനെ പറ്റി സംസാരിക്കുന്ന ഒരു സിനിമയും കൂടെയാണ്. ഇപ്പൊ ജൂഡെ ക്യൂവിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴല്ല നേരത്തെയൊക്കെയുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് കുട്ടികളെ ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞത്. സാധാരണഗതിയിൽ നമ്മൾ ഈ മലയാള സിനിമയിലൊക്കെ പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് എപ്പോഴും കുട്ടികളോട് അമിതമായ സ്നേഹമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടറാന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ ഒരു സ്ത്രീക്ക് കുട്ടികളെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഏത് രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും, കാരണം എപ്പോഴും ഒരു സ്റ്റീരിയോടൈപ്പ് ചെയ്തൊരു ക്യാരക്ടർ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്ത് പറയുമ്പം അത് നമ്മൾ അതങ്ങനെയാണ്, ദാറ്റ്സ് ദ നോം എന്നുള്ളൊരു സാധനമുണ്ട്. പക്ഷേ ഒരു ഇത്തിരി വ്യത്യാസം വരുമ്പോഴാണ് ആളുകൾ അതങ്ങനെ ഉണ്ടോ, അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളൊരു ഡിസ്കഷൻ വരുന്നത്. അത് ഉറപ്പായിട്ട് ഇതിനും ഉണ്ടാവും, പക്ഷേ ഐ തിങ്ക് അത് നല്ലൊരു ഡിസ്കഷനാണ്. അങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നീട് അതിൻ്റെ എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു സ്പേസ് അവിടെയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് റിലേറ്റബിൾ ആയിട്ട് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് തന്നെ അറിയാം പേഴ്സണലി കുട്ടികൾ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അത് അവരുടെ ഒരു ചോയ്സാണ് എന്ന് പറഞ്ഞാൽ, അവരെ ദേഷ്യമുണ്ടെന്നല്ല, പ്രിഫർ ചെയ്യുക. ചിൽഡ്രൻ അവർക്ക് അത്രയും ഒരു മരിങ്ങുണ്ടാവില്ല എന്ന് പറയാം. പിള്ളേരെ നോക്കാനും മരിങ്ങില്ല, അല്ലെങ്കിൽ പിള്ളേരായിട്ട് അത് ഇടപെടാനായിട്ടുള്ള ഒരു മൈൻഡില്ലാത്ത, അതെ, അത് കുറേ കാര്യങ്ങൾ. അതിപ്പം ഒരു പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് എവറിബഡി ഹാസ് ഇറ്റ്. സോ അത് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നത് വെരി ഗുഡ് തിങ് ദാറ്റ് വി ആർ ടോക്കിംഗ് അബൌട്ട്. ഇപ്പോൾ അന്നയുടെ സിനിമകളെല്ലാം തന്നെ കുമ്പളങ്കി നൈറ്റ്സ്, ഹെലൻ, കപ്പേള, ഈ മൂന്നെണ്ണത്തിനുള്ളൊരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്. അതായത് എല്ലാ സിനിമയിലും അന്നയെ പൂട്ടിയിടുകയാണ്, പിന്നെ ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാറാസ് വരുമ്പോൾ പ്രേക്ഷകർ അങ്ങനെ ഒരു പൂട്ടിയിടലോ രക്ഷപ്പെടുത്തലോ ഉണ്ടാവുമെന്നൊരു ഒരു ഒരു ഇത് കാണും, ഒരു അങ്ങനെ കാണുമോ എന്ന് പ്രേക്ഷകരെ സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് അടിക്കും. അങ്ങനെ ഉണ്ടോ സാറാസിൽ പ്രത്യേക തരം ടൈപ്പ് കാസ്റ്റിംഗ് ആണല്ലോ? അത് ശരിക്കും പറഞ്ഞാൽ ഞാനത് അങ്ങനെയൊന്നും ആലോചിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇത് ഇങ്ങനെ ഒരു കോമഡി ആയിട്ട് ഞാൻ അതിങ്ങനെ കാണുമായിരുന്നു, പക്ഷെ ഇതിലങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. അത് ആ ഒരു കഥയിൽ മെയിൻ കഥ അതല്ല, അതിൽ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വന്ന് പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബട്ട് ഐ തിങ്ക് ഇറ്റ്സ് എൻ ഓൾഡ് ജോക്ക് നൗ. അല്ല, ഇപ്പൊ എന്ന് വെച്ചാൽ അല്ല, അന്ന അന്ന തന്നെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. കാരണം ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ മൂന്ന് കഥാപാത്രങ്ങളും ഡിഫറെന്റ് ആണെങ്കിലും എന്നാൽ ഒരുപോലെയല്ല എന്ന് ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഒരുപോലെയല്ല, ഒരുപോലെയാണോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഈ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നത് അത് ഐ തിങ്ക് ഇറ്റ്സ് എ കോയിൻസിഡൻസ്. മൂന്നിലും അങ്ങനെ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും, പക്ഷേ ജോൺ റവേസും പിന്നെ പടത്തിൻ്റെ കഥപരമായിട്ടും എല്ലാം ഭയങ്കര വ്യത്യാസമുണ്ട് മൂന്നിനും. ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുള്ളൂ, പിന്നെ ആളുകൾ അങ്ങനെ ഓരോന്ന് കണ്ടെത്തുന്നത് ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ്. അതെ, ഓരോരോ ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടെത്തൽ. അതെ അതെ. ഇപ്പോൾ ഹെലന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എനിക്കൊന്നും സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി മെൻഷൻ അല്ലേ, ഒരു യുവനടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. 4 സിനിമകളെ ആയിട്ടുള്ളൂ. അപ്പോ ഹെലനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാലോ അതിൻ്റെ ഒരു ഗ്രൂമിങ് സെക്ഷൻ ഇത്രയും നേരം ഫ്രീസറിന്റെ ഉള്ളില്. അപ്പൊ ഒരു നടി എന്നുള്ള നിലയില് പ്രത്യേകിച്ചും മൂന്നാമത്തെ സിനിമയാണ് അല്ലേ ഹെലൻ, രണ്ടാമത്തെ സിനിമ. അപ്പൊ ആ ഒരു ഗ്രൂമിങ് സെക്ഷനൊക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നുന്നു ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുക എന്നുള്ളത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് നമ്മളുടെ കാലിബർ നമുക്ക് പുഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് അങ്ങനെ ഒരു സർവൈവൽ ത്രില്ലർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഇത് ആ ഒരു സിറ്റുവേഷനിൽ വരുമ്പോഴാണ് അതിൻ്റെ ചാലഞ്ചസ് നമുക്ക് കറക്റ്റ് മനസ്സിലാവുക. ഒരു ഫ്രീസർ സെറ്റപ്പിൽ അതും നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല ടെക്നിക്കൽ ടീമിന് ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ക്യാമറ വർക്ക് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു തണുപ്പ് കാരണം. പക്ഷേ നമുക്കങ്ങനെ എനിക്ക് തോന്നുന്നു ഞാൻ അതിൽ ചെയ്തിരിക്കുന്നത് എന്തെങ്കിലും കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ടീം തന്നെ ഹെൽപ്പ് ചെയ്തതുകൊണ്ടാണ്. കാരണം അവർ ഒരുപാട് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് വയ്യാതെ വരാതിരിക്കാനും പിന്നെ ഇമോഷണലി കുറേ സപ്പോർട്ട് ചെയ്യലും. കാരണം അതിലൊരുപാട് ട്രോമ ഉണ്ട് അങ്ങനത്തെ ഒരു സ്പേസിൽ നിൽക്കുക എന്നുള്ളത്. അപ്പം ഒരു എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു 20 ദിവസത്തോളം അതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്തു. അപ്പം 20 ഡേയ്സ് ആ ഒരു കൺഫൈൻഡ് സ്പേസിൽ നിൽക്കുമ്പം അതും എവറി ഡേ ഈ കരയുന്നതും ബഹളം ഉണ്ടാക്കുന്നതും ആയിട്ടുള്ള സീൻസാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മെൻ്റലി ഭയങ്കര ചാലഞ്ചിങ് ആണ്. പക്ഷേ എനിക്ക് ഇത്രയും ആളുകൾ എനിക്ക് ഒരുപാട് വിശ്വാസം ഉള്ള കുറച്ച് ആളുകൾ ഉള്ളതുകൊണ്ട് അത് നല്ല രീതിയിൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റി. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ കണ്ടതാ. അന്ന ഇങ്ങോട്ട് ഡോറ് തള്ളുമ്പോ അപ്പുറത്തേന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോറിങ്ങനെ മുറുക്കി പിടിച്ച് വെച്ചിരിക്കുന്നത്. അയ്യോ, ആ ഒരു കണ്ടം, ആ ഒരു കണ്ടം ഇപ്പൊ കപ്പേളയാണെങ്കിലും കുമ്പളങ്ങി നൈറ്റ്സ് ആണെങ്കിലും ഒരു അനായാസമായ രീതിയിലാണല്ലോ. അപ്പൊ പക്ഷെ ഇത് കുറച്ചുകൂടെ ഒരു ആക്ടറിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ശാരീരികമായിട്ടുള്ള ഒരു എഫേർട്ടും കൂടെ ഉണ്ട്. അപ്പൊ ശാരീരികമായ ഏത് രീതിയിലുള്ള തയ്യാറെടുപ്പുകളായിരുന്നു ആ സിനിമയ്ക്ക് പോയപ്പോ? ഈ സിനിമയ്ക്ക് എനിക്ക് ജനറലി ഹെൽത്ത് വൈസ് എനിക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കും തണുപ്പ്. എനിക്ക് ജനറലി തണുപ്പ് ഇഷ്ടമല്ല. അപ്പോൾ അതെങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു. വീട്ടിലും എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ. പക്ഷെ നമുക്കൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. പിന്നെ എത്ര നേരം അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റും എന്നുള്ളതും നമ്മൾ അതൊക്കെ നോക്കിയിട്ടായിരുന്നു. പിന്നെ വി ഹാഡ് വണ്ടർഫുൾ ലേഡീസ്. തീർത്ഥ എന്ന് പറഞ്ഞ ചേച്ചി ഉണ്ടായിരുന്നു. തീർത്ഥേച്ചിയാണ് എൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഓരോ ഷോട്ട് കഴിയുമ്പോഴും എനിക്ക് ബ്ലാങ്കറ്റ്സ് കൊണ്ടുവരികയും ചൂട് ചായ അല്ലെങ്കിൽ സൂപ്പോ അങ്ങനെ എന്തെങ്കിലും. അത് പ്രൊഡക്ഷൻ ചാട്ടന്മാർ അവരൊക്കെ ശരിക്കും നമ്മളെ എന്താ പറയുക, നമ്മളൊരു കുട്ടീനെ നോക്കുന്ന പോലെ നമ്മളെ ഒന്നും വയ്യായ്ക വരാണ്ട്. കാരണം വെച്ചാൽ ആക്ടേഴ്സിന് അതിലെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഷൂട്ട് നിന്ന് പോകും. അപ്പം നമ്മളും മാക്സിമം വയ്യായ്കകൾ വരാതെ നോക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പം അതുതന്നെയായിരുന്നു മെയിൻ ചാലഞ്ച്. അപ്പം വേറെ പ്രിപ്പറേഷൻ അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല. ഇപ്പം സാറാസിലേക്ക് വരികയാണെങ്കിൽ ഓം ശാന്തി ഓശാനയിലെ ഒരു രംഗത്തിൽ നിന്ന് ഇൻസ്പയർ ആയാണ് സാറാസ് ഉണ്ടായിട്ടുള്ളതെന്ന് ജൂഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയിലെ ഓം ശാന്തി ഓശാനയിലെ നസ്രിയുടെ കുറേ മാനറിസങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ മാനറിസങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു 10 വട്ടമെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് സിനിമ. അപ്പോൾ ആ നസ്രിയുടെ മാനറിസങ്ങൾ കണ്ടപ്പോൾ ഈ സാറാസിലേക്ക് അത് ഏതെങ്കിലും രീതിയിൽ ഇൻസ്പയർഡ് ആയിട്ടുണ്ടായിരുന്നോ? നസ്രിയ അതിൽ ചെയ്യുന്ന ക്യാരക്ടർ എനിക്ക് തോന്നുന്നു അത് നസ്രിക്ക് മാത്രമേ പുൾ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കാരണം നസ്രിയുടേതായ കുറേ ക്വേക്സ് ആ ക്യാരക്ടറിനുണ്ട്. അപ്പം അത് എനിക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അത് ഒട്ടും നല്ലതായിരിക്കില്ല. അപ്പം എനിക്ക് എൻ്റേതായ രീതിയിൽ ഈ സാറാസിൽ സാറ എന്നുള്ള ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്യാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. അതും ഓം ശാന്തിയിലെ ആ ക്യാരക്ടറായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് സാറയുടെ ക്യാരക്ടറിന്. സാറ കുറച്ചും കൂടെ ഏജ് വൈസും കുറച്ചും കൂടെ മെച്ചുവറായിട്ടുള്ളൊരു കുട്ടിയാണ്. കരിയർ വൈസും ഡിഫറെൻറ്റ് കരിയർ സെറ്റപ്പിലുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇസ് ഡിഫറെൻറ്റ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറേ വ്യത്യാസമുണ്ട്. അപ്പം ആ ഒരു കമ്പാരിസൺ എനിക്ക് വന്നിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൽ നിന്നാണ് ഒരു ഇൻസ്പിറേഷൻ വന്നിരിക്കുന്നത്. അതിലും ഇങ്ങനെ ഒരു സീൻ, മറ്റേ പൂ വരയ്ക്കുന്നൊരു സീനിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന ആ ഒരു സീനിൽ നിന്നാണ് ഈ ഒരു ക്യാരക്ടർ ഇൻസ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പക്ഷെ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള സിമിലാരിറ്റി എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പോൾ സണ്ണി വേനുമായിട്ട് കുറച്ച് നേരത്തെ സംസാരിച്ചപ്പോൾ സണ്ണി അന്നയെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം 4 സിനിമയിലെ അന്ന അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ക്യാമറ സ്റ്റാർട്ട് പറയുമ്പോൾ അന്നയ്ക്ക് ഒരു ടെൻഷനും ഇല്ല, വളരെ ബോൾഡായിട്ട് കൂളായിട്ടാണ് അന്ന അഭിനയിക്കുന്നത്. പക്ഷേ സണ്ണി പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം 33 സിനിമ കഴിഞ്ഞു, ഞാൻ ഇപ്പോഴും ക്യാമറയുടെ മുമ്പിൽ നിൽക്കപ്പോൾ എൻ്റെ കൈയും കാലും മറയ്ക്കും. അപ്പോൾ അന്നയിൽ നിന്ന് പഠിച്ചിരുന്ന ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ കൂളായിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ക്യാമറയെ ഫേസ് ചെയ്ത് നമ്മളെ കഥാപാത്രത്തെ അവതരിപ്പിക്കാം എന്നുള്ളതാണ് സണ്ണി പറഞ്ഞത്. അങ്ങനെ ഒരു ഒരു ടെൻഷൻ ഫ്രീ ഒരു കൂൾ പേഴ്സൺ ആണല്ലേ അന്ന? ഞാൻ ജനറലി അങ്ങനെ അല്ല. എനിക്ക് ആക്ച്വലി ഇന്റർവ്യൂസ് ആണ് ടെൻഷൻ. കാരണം നമ്മളായിട്ട് തന്നെ ഇരിക്കുന്നത് ഇന്റർവ്യൂ.
ഓബ്വിയസ്നാ, മറ്റേത് നമ്മൾ ബിക്കമിങ് സംബഡി എൽസ്, അപ്പം നമ്മൾ കുറച്ച് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു സിനിമ ചെയ്യുമ്പം എനിക്ക് ഒട്ടും ടെൻഷൻ ഇല്ലാണ്ട് ഞാൻ അഭിനയിച്ചത് കുമ്പളങ്ങി നൈറ്റ്സാ. അതെന്താണെന്ന് എനിക്ക് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ വരേണ്ടത് അപ്പോഴാണ്, ഫസ്റ്റ് പടമാണ്, വലിയ ആക്ടേഴ്സാണ് കൂടെയുള്ളത്, വലിയ ടീമാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് ഞാൻ അതൊന്നും ആലോചിച്ചിട്ട് കൂടി ഇല്ലാത്ത തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു ടെൻഷൻ ഇല്ലാത്ത. അധികം ആലോചിക്കുമ്പോഴാണ് നമുക്ക് ചെയ്യുന്നത് ശരിയാണോ, കൂടെയുള്ള ആളുകൾ എന്ത് പറയും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ വരണം. ഞാൻ അങ്ങനെ അധികം ചിന്തിക്കാറില്ല. സെറ്റിൻ്റെ സമയത്ത് സ്പെഷ്യലി ഞാൻ ക്യാരക്ടർ എന്താ ചെയ്യേണ്ടത്, ഡയലോഗ്സ് അങ്ങനത്തെ പരിപാടിയൊക്കെ നോക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പം ടെൻഷൻ ഇല്ലാത്ത. പക്ഷെ ജനറലി ടെൻഷൻ ഉള്ള ആളാണ്. ഇപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കുമ്പളങ്ങി നൈറ്റ്സിലെ ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ സ്കൂളിൻ്റെ ആ ഒരു സ്കൂളിംഗ് ഉണ്ടല്ലോ, ആ സ്കൂളിൻ്റെ ഒരു ആക്ടിങ് ട്രെയിനിങ് കിട്ടിയ ഒരു ആ ഒരു വലിയൊരു കാര്യം തന്നെയാണ്, ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് അത് ആദ്യത്തെ സിനിമയിൽ. ആ ആക്ടിങ് ട്രെയിനിങ് കിട്ടിയത് കൊണ്ടായിരിക്കുമോ കാരണം ഇത്ര അനായാസേന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതും? ഒരു കഥാപാത്രത്തിൻ്റെ മീറ്റർ എവിടെയാണെന്ന്, അതൊരു ആക്ടിങ്ങിൻ്റെ മീറ്റർ എവിടെയാണെന്ന് കൃത്യമായിട്ട് അന്നയ്ക്ക് തിരിച്ചറിയാൻ പറ്റുന്നതായിട്ട് എനിക്ക് പലപ്പോഴും അന്നയുടെ ആക്ടിങ് ആണ് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു ഒരു സീൻ വരുമ്പോൾ ഇത്ര സംഗതി ഇട്ടാൽ മതി, അഭിനയം ഇത്ര മതി, ഇവിടെ കുറച്ച് ഓവർ ആക്കണോ, ഡ്രാമറ്റിക് ആക്കണോ, അത്രയും വേണ്ട, ഇത്ര റിയലിസ്റ്റിക് ആക്കിയാൽ മതി, ഇത് കൃത്യമായിട്ട് അന്നയ്ക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതായിട്ട് എനിക്ക് പലപ്പോഴും അന്നയുടെ ആക്ടിങ് ആണ് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. അതിൽ എന്താണ് സത്യമാണോ അത്? എനിക്ക് അങ്ങനെ ഞാൻ ഒരു മെഷർമെൻ്റ് വെച്ചിട്ട് ഞാൻ എനിക്ക് തോന്നുള്ള ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എനിക്ക് സീൻ ചെയ്യുമ്പോൾ നമ്മൾ അത്രയും കൺവിക്ഷനോടെ നമ്മൾ ആ ക്യാരക്ടർ പറയുന്നത് നമ്മൾ 100% വിശ്വസിച്ചാണ് നമ്മൾ പറയുന്നത്. ആ ഒരു കമ്മിറ്റ്മെൻ്റാണ് എപ്പോഴും ഞാൻ എല്ലാ സിനിമയിലും ഞാൻ കൊണ്ടുപോകുന്നത്. പക്ഷേ മറ്റേത് എനിക്ക് അറിയില്ല, ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അതെങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഉറപ്പായിട്ടും ദിലീഷാൻ്റെ ശ്യാമേട്ടൻ്റെയൊക്കെ ആ ഒരു ഇൻപുട്ട് അത് ത്രൂ ഔട്ട് ഇതുവരെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ, കാരണം ആ ഒരു ഫൗണ്ടേഷൻ ഇട്ട് തന്നത് അവരാണ്. സ്പെഷ്യലി ദിലീഷാട്ടൻ എനിക്ക് ഓഡിഷൻ ടൈമിലൊക്കെ ഞങ്ങൾക്ക് 1-on-1 ഒരു ഓഡിഷനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെറിയ ചെറിയ ഇപ്പം ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മളുടെ മാനറിസംസിലുള്ള കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അവരുടേതായ ആ ഒരു മെയിൻ ഇൻപുട്ട് ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നത് അത് മിക്ക എല്ലാ പടത്തിലും അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ സാറാസിലെ മറ്റൊരു പ്രത്യേകത അത് ചോദിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ്, അതായത് അച്ഛൻ അല്ലേ, അച്ഛൻ അച്ഛൻ ആയിട്ട് തന്നെയാണ് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോ എങ്ങനെയാണ് ഇപ്പം ക്യാമറയുടെ മുമ്പില് പപ്പയായിട്ട് വരുമ്പോ അച്ഛനെന്നാണോ പപ്പാന്നെയാണ് വിളിക്കുന്നത്? അതെ, ബെന്നിപ്പി നായരമ്പലം. എങ്ങനെയാണ് സിനിമയിൽ അഭിനയിക്കുമ്പോ ആ ഒരു നിങ്ങൾ തമ്മിലുള്ള റാപ്പ് എങ്ങനെയാണ്? കാരണം റിയൽ ലൈഫിലെ അച്ഛനും മോളും ക്യാമറയുടെ മുമ്പില് അച്ഛനും മോളുമായിട്ട് വരുമ്പോ ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഫീൽ ചെയ്തത്? ഇത് ആക്ച്വലി ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല പപ്പയുടെ കൂടെ സിനിമയിൽ അതും സ്ക്രീൻ ഷെയർ ചെയ്ത് അഭിനയിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു കാര്യം. അപ്പം ജൂഡേട്ടൻ അത് പറഞ്ഞപ്പോൾ പപ്പയ്ക്ക് ടെൻഷനായിരുന്നു, എനിക്ക് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പപ്പയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ ഇങ്ങനെ ഒരു പെർഫോം ചെയ്യുക എന്നുള്ള ഒരു സംഭവം, ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ പപ്പയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പപ്പ പണ്ട് തിയേറ്ററിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്, അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ പിന്നെ ഒരു ബ്രേക്ക് ആയിരുന്നല്ലോ, പിന്നെ ഫുൾ സിനിമയിലായിരുന്നു. പക്ഷെ ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു ഇങ്ങനെ പപ്പയുടെ പപ്പ ഇങ്ങനെ അഭിനയിക്കുന്നത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ഞാൻ കാണുകയായിരുന്നു പപ്പ അഭിനയിക്കുന്നത്. സോ നൈസ്, ഭയങ്കര നമുക്ക് ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പം. കാരണം പപ്പയ്ക്ക് ഒരുപാട് നാൾ സിനിമ അഭിനയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ വർക്കിൻ്റെ കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള കാരണം അത് പറ്റിയില്ലായിരുന്നു. പിന്നെ മോറലെസ് ജീവിക്കുക തന്നെയായിരുന്നു, കാരണം എൻ്റെ അപ്പയായിട്ട് തന്നെ അതിൽ ഇപ്പോൾ ജൂഡേട്ടൻ തന്നെ പറഞ്ഞത് അഭിനയിക്കേണ്ട കാര്യമില്ല ജീവിച്ചോളൂ എന്ന് പറഞ്ഞ ചെയ്ത്. സോ അത് ഭയങ്കര രസമായിരുന്നു. ഇങ്ങനെ പപ്പയും മോളും കൂടെ ഒരു തിരക്കഥ എഴുതി ഒരു സിനിമ പ്ലാൻ ചെയ്യാൻ, അങ്ങനെ എൻ്റെ അമ്മയും അതൊക്കെ ഒരു ഇത്തിരി ഓവർആംബിഷൻ. ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ബെന്നിയോട്? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ പപ്പ ഇടയ്ക്ക്? ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എഴുതുമായിരുന്നു. അപ്പോൾ പപ്പ ചോദിക്കും ഇങ്ങനെ നിനക്ക് എഴുതാൻ ഇഷ്ടമാണോ? അപ്പോൾ എനിക്ക് ടെൻഷനാവും, കാരണം പപ്പ ഓൾറെഡി ഒരു ബെഞ്ച് മാർക്ക് ഇട്ട് വെച്ചിരിക്കുക. അപ്പം ഞാൻ എഴുതുമ്പോൾ എല്ലാവരും എത്രത്തോളം ഞാൻ എഴുതുന്നുണ്ട്, പപ്പയുടെ മോളാണ് എന്നൊക്കെ ഉള്ളൊരു ആ ഒരു കമ്പാരിസൺ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ അത് കാരണം ഞാൻ അതിലേക്ക് അധികം വെഞ്ചർ ഔട്ട് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കിഷ്ടമാണ് എഴുതാൻ, എനിക്കിഷ്ടമാണ്. ചിലപ്പം ഒരു സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടിയാൽ എഴുതാവുന്നുള്ള. എന്തായാലും സിനിമയിലേക്ക് വന്നപ്പോഴും ഓഡിഷൻ ടൈമിലും ബെന്നിയുടെ മോളാണെന്ന് അങ്ങനെ റിവീൽ ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നല്ലേ? അത് ഞാനങ്ങനെ ഒരു മനഃപൂർവ്വം റിവീലല്ല, അങ്ങനെയൊന്നും ഉദ്ദേശമല്ല. അത് എനിക്കവിടെ അതൊരു കാര്യമായിട്ട് തോന്നിയില്ല, എൻ്റെ ഓഡിഷനിൽ അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ
പറയാതിരുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പം ആക്ടിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ഇൻ്റർവ്യൂസിലും അന്ന പറഞ്ഞിട്ടുണ്ട് ഒരു വലിയൊരു ക്രൗഡിൻ്റെ ഇടയിൽ നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഒരു കുറച്ചൊരു റിസർവ്ഡ് ആണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അന്ന. അപ്പോൾ പക്ഷേ കപ്പിള കണ്ടപ്പോൾ ഉണ്ടല്ലോ, കപ്പിളയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അധികം ഒന്നും എക്സ്പോഷർ കിട്ടാത്ത ഒരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയുടെ മാനറിസങ്ങൾ വളരെ കൃത്യമായിട്ടാണ് അന്ന അതിനകത്ത് വളരെ കൃത്യമായിട്ടാണ് പകർത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അന്ന നല്ലൊരു ഒബ്സർവർ ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇൻട്രോവേർട്ട് ആണ് റിസർവ്ഡ് ആണെന്ന് പറയുമ്പോഴും ചുറ്റിനുമുള്ള ആൾക്കാരെ അന്ന വളരെ ക്ലീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ടോ? അത് അത് ശരിയായിരിക്കും. കാരണം എനിക്ക് അങ്ങനെ ആളുകളെ ഇപ്പോൾ സിനിമ എന്നുള്ളത് മാത്രമല്ല ജനറലി അങ്ങനെ ഒബ്സർവ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്, ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് കഥകൾ കേൾക്കാം, അവരുടെ എക്സ്പീരിയൻസസ്, പിന്നെ അവരുടെ ഫിലിം സെറ്റിൻ്റെ ആയാലും പുറത്തുള്ള ജീവിതത്തിൻ്റെ ആയാലും കുറേ കുറേ കാര്യങ്ങൾ കേൾക്കാം. അതിൽ നിന്നൊക്കെ നമ്മൾ നമ്മളെ മനസ്സിലുണ്ട്, പക്ഷെ അത് എപ്പോഴാണ് നമുക്ക് ഉപകാരപ്പെടുക എന്നറിയില്ല. അപ്പം ഫോർ എക്സാമ്പിൾ എനിക്ക് സിനിമ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി അത് വരും, അപ്പോൾ ഇവർ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. ചിലപ്പം ഇതിലും കപ്പേളിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം ഞാനവിടെ ഒരു 3-4 ദിവസം മുമ്പേ അവിടെ പോയി നിന്നിട്ട് അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അവരായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ കുറച്ച് സാധനങ്ങൾ പിക്കപ്പ് ചെയ്യും, അവരെങ്ങനെയാണ്, അവർ നടക്കുന്നത് എങ്ങനെയാണ്. അവിടെ മുസ്തുക്കാരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെല്ലാവരും മലകയറി പോകുന്ന ആൾക്കാരാണ്, എപ്പോഴും സ്റ്റീപ്പ് റോഡ്സാണ് അവിടെ. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ആരോഗ്യമുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് കയറി പോകുന്ന വഴി സംസാരിക്കാനൊക്കെ നല്ല എളുപ്പമുണ്ട്, നമുക്ക് പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കഥയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ട്, കാരണം അവരുടെ ആ ഒരു ജോഗ്രഫിയൊക്കെ കൂടെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അങ്ങനത്തെ ഒരു കാര്യം ബിൽഡ് ചെയ്യാൻ. ഇപ്പോൾ അന്നയുടെ കരിയർ പരിശോധിക്കുമ്പോൾ തന്നെ ഇപ്പോൾ പുതുമുഖ സംവിധായകരാണെങ്കിൽ പോലും നല്ല സിനിമകളായിരുന്നു അല്ലേ? അതെ അതെ, നല്ല ഫിലിം മേക്കേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പം നാരദൻ അല്ലേ, ആഷിഖ് കപൂർ സംവിധാനം, ടോവിനോ. ഇപ്പോൾ നാരദനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടെലിവിഷൻ ജേർണലിസ്റ്റിൻ്റെ ഒരു പശ്ചാത്തലം ഉണ്ടെന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണ് നാരദനിലെ ഒരു കഥാപാത്രം ഇപ്പം റിവീല് ചെയ്യാൻ? നാരദൻ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. കാരണം ഒന്നാമത്തെ കാര്യം ആഷിക്കാട്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. ആഷിക്കാട് നിങ്ങളോട് വിളിച്ചിട്ട് ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ ഞാൻ എപ്പോൾ ആണെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു, കാരണം അത്ര എക്സൈറ്റഡ് ആയിരുന്നു. ഒരുപാട് ചലഞ്ചിങ് ആയിരുന്നു എനിക്ക് തോന്നുന്നത്, ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് അതാണ്. കാരണം ഒരുപാട് മെച്യൂരിറ്റി ആവശ്യമുള്ള ഒരു ക്യാരക്ടറാണ്, പിന്നെ ഒരുപാട് സംസാരിക്കേണ്ട ഒരു ക്യാരക്ടറാണ്, ഒരു ലോയറിൻ്റെ ക്യാരക്ടറാണ്. അപ്പം അതിൻ്റേതായ ഒരു എന്താ പറയുക, ആ ഒരു അച്ചടക്കം വേണ്ട ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കംഫർട്ട് സോണിന് പുറത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് അത്. അത് ചലഞ്ചും ആയിരുന്നു, അത് അത്രയും തന്നെ എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു. ഉണ്ണിച്ചേട്ടനാണ്, ഉണ്ണിയാറാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് തന്നെയാണ്. എങ്ങനെയായിരുന്നു ടോവിനെയടുത്തുള്ള ഒരു കാസ്റ്റിംഗ് ഉണ്ടല്ലോ, എങ്ങനെയായിരുന്നു ടോവിനയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അയ്യോ ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. ഞാൻ എനിക്ക് എപ്പോഴും ആദ്യം ഒരു ടെൻഷൻ ഉണ്ടാവും, ഈ സീനിയർ ആർട്ടിസ്റ്റ് എങ്ങനെയായിരിക്കും, കാരണം അവരുടെ കൂടെ കോമ്പിനേഷൻ ചെയ്യുമ്പോൾ നമ്മൾ തെറ്റിച്ച് കഴിയുമ്പോൾ അവർക്കൊരു ഡിസ്കംഫർട്ട് ഉണ്ടാവരുത്, അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. പക്ഷേ ആ സെറ്റിൽ സ്പെഷ്യലി ടോവിനൊക്കെ സ്വീറ്റ് ഹാർട്ട്സ്, ഭയങ്കര ഇപ്പം എനിക്ക് ഡയലോഗ്സ് ഒക്കെ കിട്ടിയില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, അത് എല്ലാവർക്കും ഇങ്ങനെ തന്നെ, ഞാനും കുറേ ടേക്ക് എടുത്തതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആക്ടേഴ്സാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു വലിയ ബ്ലെസ്സിങ് ആണ്, അങ്ങനെ ഒരു സെറ്റ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര ബ്ലെസ്സിങ് ആണ്, നല്ല ഇതായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ബ്ലെസ്സിങ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, കാരണം അടുത്ത അല്ലേ രണ്ട് പടങ്ങൾ, രഞ്ജൻ പ്രമോദിൻ്റെ പടത്തിൽ കിക്ക് ബോക്സിംഗ് ഒക്കെ പരിശീലിക്കുന്നതായിട്ട് അറിഞ്ഞായിരുന്നു. അതെ, അത് ഒരു 1 മന്ത് ബോക്സിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ട്രെയിനിങ്? ഇപ്പൊ ട്രെയിനിങ് ഇല്ല, ഇപ്പം വേറെ പ്രോജക്റ്റിന്റെ വർക്ക് ആയിട്ട് നിൽക്കണം, അതിപ്പം തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ് കൊറോണയുടെ ഒരു ഇഷ്യൂ ആയത് കാരണം. പക്ഷെ അങ്ങനെ ഓരോ പടത്തിനും ഓരോരോ ചലഞ്ചസ് ഉണ്ട്. അപ്പം ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ നമുക്കും ഇൻട്രസ്റ്റ് ആണ്. അപ്പം ആദ്യമായിട്ട് സിനിമ ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് പോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. വികൃതിയുടെ സംവിധായകൻ എം സി ജോസഫിന്റെ സിനിമയും അല്ലേ, ആ സിനിമയിൽ എങ്ങനെയാണ് അതിന്റെ ഒരു കഥാപാത്രം, അതിന്റെ ഒരു ഒരു കഥാപശ്ചാത്തലം? അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്. രണ്ട് സ്ത്രീകളുടെ കഥയാണ്, രണ്ട് സ്ത്രീകളും ഒരു സ്പോർട്സ് പശ്ചാത്തലമുള്ള ഒരു സിനിമയും കൂടിയാണ്. അതൊരു ഒരു
ഒരു ഡിഫറെന്റ് എലമെന്റ് അതിലുണ്ട്. അത് ഇപ്പം അത് ഡിസ്കസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. എന്നിട്ട് അവസാനം എന്നാണ് അതിന്റെ ടൈറ്റിൽ. അതിന്റെ ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളു. ഈ കോവിഡ് ആയത് കാരണം നമുക്കത് പറ്റിയിട്ടില്ല. പക്ഷെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പോൾ കോവിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ അല്ലേ അന്ന വളരെ സജീവമാണ്. അന്നയുടെ പോസ്റ്റുകളും അന്നയുടെ ഫോട്ടോസും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു നിലപാട് തുറന്നു പറയുന്ന ഒരു നിലപാടുള്ളൊരു വ്യക്തിയായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ജെൻഡർ ഇന്നിക്വാലിറ്റിയുടെ കാര്യത്തിലൊക്കെ എപ്പോഴും ഒരു നിലപാടുണ്ടായിരിക്കും അന്നയ്ക്ക്. ഇപ്പം നമുക്കറിയാം നമ്മളുടെ ഇപ്പം സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അടിക്കടി ഒരുപാട് മരണങ്ങൾ നടക്കുന്നു. അന്ന ആ വിഷയങ്ങളൊക്കെ നിരീക്ഷിച്ചപ്പോൾ അന്നയ്ക്ക് എന്താണ് പേഴ്സണലായിട്ട് ആ കാര്യത്തിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്? ഞാൻ അങ്ങനെ വലിയ വലിയ അഭിപ്രായം പറയാനായിട്ട് ഞാൻ അങ്ങനെ വലിയ ഒരാളൊന്നുമല്ല. പക്ഷേ ഉറപ്പായിട്ടും നമുക്ക് ഓരോരോ ഒപ്പീനിയൻസ് ഉണ്ട്. പിന്നെ എനിക്ക് ആകെ ബുദ്ധിമുട്ടുള്ളത് എപ്പോഴും ഒരു ക്യാൻസൽ കൾച്ചർ വരുന്നുണ്ട്. അതായത് പോയിന്റിങ് ഫിംഗേഴ്സ് ഇറ്റ് പീപ്പിൾ ആൻഡ് ടോക്കിംഗ് അബൌട്ട് തിങ്സ്. അതായിട്ട് എനിക്ക് അത്ര താല്പര്യമില്ല. ഞാൻ എന്താ പറയുക, യു പിക്ക് യുവർ ബാറ്റിൽസ്. ഏതിനെ പറ്റി എന്ത് സമയത്ത് എങ്ങനെ സംസാരിക്കണം എന്നുള്ളതിനുള്ള ഒരു ക്ലാരിറ്റി എപ്പോഴും വേണം. അത് ചില വിഷയങ്ങൾ ചില സ്ഥലത്ത് നമ്മൾ സംസാരിച്ചിട്ട് അതിന് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഏത് വിഷയം എവിടെ സംസാരിക്കണം എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് ആദ്യം ഉണ്ടായിട്ട് അതിനെപ്പറ്റി സംസാരിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. സോഷ്യൽ മീഡിയയിൽ പിന്നെ ഞാൻ ഷെയർ ചെയ്യുന്ന പോസ്റ്റായാലും ഞാൻ സംസാരിക്കുന്ന വിഷയങ്ങൾ എപ്പോഴും ഞാനത് പറയുന്നില്ല. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ന സമയത്ത് അത് പറയേണ്ടത് അതിൻ്റെ ഒരു റെലവൻസ് അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെയാണ് മോസ്റ്റ് ഓഫ് ദി ടൈം സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ കൊറോണ സമയത്തൊക്കെ ഇപ്പോൾ ഒരുപാട് സമയം കിട്ടിയായിരുന്നല്ലോ അല്ലേ, സിനിമകളിൽ നിന്ന് മാറി സ്വന്തം ഇഷ്ടങ്ങൾ സ്വന്തം ഇടത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരു ഘട്ടമായിരുന്നു. ആ ഒരു സ്വന്തം ഇടത്തിലേക്ക് പോയപ്പോൾ ഞാൻ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന നല്ലോണം പടം വരയ്ക്കും, അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് സീരീസുകൾ ഒരുപാട് വാച്ച് ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോൾ അന്ന വരച്ച പടങ്ങളുണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ അന്നയുടെ പടങ്ങൾ ഏത് രീതിയിലുള്ള പടങ്ങൾ വരയ്ക്കാനാണ് കൂടുതൽ താല്പര്യമുള്ളത്, അങ്ങനെ ഉണ്ടോ? ഞാൻ ഒരിടയ്ക്ക് ഒരുപാട് വരയ്ക്കുമായിരുന്നു. ഞാൻ ഫാഷൻ ഡിസൈൻ സെയിൻറ് ജോസഫ്സിലെ ഫാഷൻ ഡിസൈനിങ് ആണ് പഠിച്ചത്. അപ്പം ആ സമയത്ത് ഒരുപാട് വരയ്ക്കേണ്ട ആവശ്യവും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് അതിലേക്ക് അധികം പോയിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് ഒരുപാട് താല്പര്യമുള്ളൊരു പരിപാടിയാണ്. ഒരു ഫ്രീ ടൈം കിട്ടുമ്പം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നത് വരയ്ക്കുക, പെയിൻറ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. അത് മോസ്റ്റ്ലി അബ്സ്ട്രാക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാണുന്ന സിനിമയുടെ സീരീസിൻ്റെയോ എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ നെറ്റ്ഫ്ലിക്സ്, ഞാൻ ഒരുപാട് ആനിമേ കാണുന്ന ആളാണ്. എല്ലാവരും ചോദിക്കുക ഏത് സീരീസാണ് കാണുന്നത്, ഞാൻ അപ്പോൾ എല്ലാവരും കളിയാക്കും കാർട്ടൂൺ കാണണമെന്ന് വെച്ചിട്ട്. പക്ഷേ ഇറ്റ്സ് ആനിമേ, ഇറ്റ്സ് വെരി ഡിഫറെൻറ്റ് ഫ്രം കാർട്ടൂൺസ്. അപ്പോൾ എനിക്ക് ആനിമേ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സും ഉണ്ട് ആനിമേ ഒരുപാട് കാണുന്നത്. അപ്പം ഞങ്ങളിത് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുക, അതാണ് എസ്പെഷ്യലി ലോക്ക്ഡൗൺ ടൈമിൽ എൻ്റർടൈൻമെൻറ്റ് അതൊക്കെയാണ്. പിന്നെ പഴയ സിനിമകൾ കാണുക, അങ്ങനെയൊക്കെ. അങ്ങനെയാണ് സമയം പോകുന്നത്. ഇപ്പോൾ 4 സിനിമകൾ കഴിഞ്ഞു, ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സിനിമകളിൽ അന്നയ്ക്ക് പേഴ്സണലായിട്ട് ഒരു കണക്ഷൻ തോന്നിയ ഏതെങ്കിലും ഒരു കഥാപാത്രം ഉണ്ടോ? ഞാനത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും അത് കുമ്പളങ്ങിയിലെ ബേബിമോൾ തന്നെയാണ്. അത് ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എന്നെ തന്നെ അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ബേബിമോളിലാണ്. ബേബിമോൾ കുറച്ചുകൂടി ലൗഡറാണ്, ഞാൻ ചില സമയത്ത് ലൗഡറാണ്. പക്ഷേ അന്ന് പക്ഷേ അവരുടെ ചിന്താഗതികളും അവരുടെ എടുക്കുന്ന ഡിസിഷൻസും ഒക്കെ ഒരുപാട് സെയിം തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അവരെന്നെ അതിൽ സെലക്ട് ചെയ്തത്, ആ ഒരു ക്യാരക്ടറിന് എന്തെങ്കിലും ആ ഒരു എലമെൻ്റ് കണ്ടുകൊണ്ടായിരിക്കും. ബേബിമോൾ തന്നെയാണ് ഏറ്റവും കൂടുതലും കമ്പയർ ചെയ്യുന്നത് ഞാനായിട്ട്. ഇപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് മാറ്റി നിർത്തുകയാണെങ്കിൽ കപ്പേലയാണെങ്കിലും ഹെലൻ ആണെങ്കിലും ഇപ്പോൾ സാറാസ് ആണെങ്കിലും നായികയ്ക്ക് പ്രാധാന്യമുള്ള സിനിമയാണ്. ഈ സിനിമയിൽ കയറിയ ഉടനെ തന്നെ നായികയ്ക്ക് പ്രാധാന്യമുള്ള സിനിമകൾ കിട്ടാമെന്നുള്ള ഒരു വലിയൊരു ഭാഗ്യമാണല്ലോ. ഓഫ് കോഴ്സ് ആ ഒരു അത് ശരിക്കും ഡിസേർവ് ചെയ്യുന്ന ഒരു ആക്ട്രസ്സാണ് അന്ന, കാരണം അത് അഭിനയത്തിലൂടെ തെളിയിച്ചു കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഈ നായികയ്ക്ക് പ്രാധാന്യമുള്ള നായിക പ്രാധാന്യമുള്ള സിനിമകൾ അഭിനയിക്കുമ്പോൾ അന്ന എന്നുള്ള ഒരു വ്യക്തിക്ക് അത് എത്രത്തോളം പലപ്പോഴും അതൊരു ഒരു ഹെവിയായിട്ട് തോന്നിയിട്ടുണ്ടോ, ഒരു വലിയ ഉത്തരവാദിത്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, അതെപ്പോഴും ആ ചിന്ത എപ്പോഴും ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണോ, കാരണം ഇത് എനിക്ക് പ്രാധാന്യമുള്ള സിനിമയാണ്, ഞാൻ ഇതിനകത്ത് വേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കണം, അങ്ങനെ ആ ഒരു ചിന്തകൾ എങ്ങനെ വീട്ടെ ഒരു ഹോണ്ട് ചെയ്യുന്നുണ്ടോ, ഒരു വലിയൊരു ഉത്തരവാദിത്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാനങ്ങനെ ഫീമെയിൽ സെൻട്രിക് അതോ ഫീമെയിൽ ലീഡ് ചെയ്യുന്നൊരു പടമായിരിക്കണം ഞാൻ എടുക്കേണ്ടത് അങ്ങനത്തെ ഒരു ഡിസിഷൻ എനിക്കില്ല.
ബൈ ചാൻസ് വന്ന പ്രോജക്ട്സിലൊക്കെ നല്ല സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അതിപ്പം ഈ ഇടയ്ക്കായിട്ട് ഒരുപാട് സിനിമകൾ നമുക്കൊരു സമയത്ത് ഉണ്ടായിരുന്നു, അങ്ങനെ നല്ല നല്ല സ്ത്രീ കഥാപാത്രങ്ങളുള്ള സിനിമകൾ ഇപ്പം ഒരുപാട് വരുന്നുമുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് സിനിമ നല്ല സിനിമകൾ എനിക്ക് കിട്ടിയെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ ഇത് തന്നെ ചെയ്യണമെന്നുള്ള ഒരു അങ്ങനെയൊന്നുമില്ല. എനിക്കൊരു ചെറിയ ക്യാരക്ടറായാലും അതിൽ എന്തെങ്കിലും എനിക്ക് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് അത് ഭയങ്കര സന്തോഷത്തോടെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഞാൻ അതൊരു ഭാരമായിട്ടോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. വലിയൊരു ഉത്തരവാദിത്തമല്ല അങ്ങനെ പഠിക്കങ്ങ് വരുന്നു. സിനിമ ആസ് എ ഹോൾ എന്ന് ചിന്തിക്കാറുള്ളൂ. മൊത്തത്തിൽ ആ സിനിമ ഞാൻ കഥ കേൾക്കുമ്പോഴായാലും ഇപ്പോൾ ഒരു ഓഡിയൻസ് എങ്ങനെ ഇരുന്ന് ആ സിനിമ ആസ്വദിക്കും, ഒരു വ്യൂവർ എങ്ങനെയാണ് അത് ഇഷ്ടപ്പെടുന്നത്, അത് അതനുസരിച്ചാണ് ഞാൻ സിനിമ കേൾക്കുന്നത്. ഇപ്പം നമുക്ക് കാണാൻ താല്പര്യമുള്ള സിനിമകൾ ചെയ്യുക എന്നുള്ള, അതിപ്പോൾ ഏത് ജോണറയിലായാലും കാണാൻ താല്പര്യമുള്ള സിനിമ ചെയ്യുക എന്നുള്ളൊരു സംഭവം. ഇപ്പോൾ ഈ സാറാസിൽ സണ്ണിവേനെ കൂടാതെ വളരെ സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരൊക്കെ അഭിനയിക്കുന്നുണ്ട് സിനിമയിൽ. കളക്ടർ ബ്രോ, ധന്യ, നത്ത് അല്ലേ, ഇത്തരത്തിലെ നത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരോട്ടൊക്കെ അഭിനയിക്കും, കാരണം അവരൊന്നും റിയൽ നത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കളക്ടർ ബ്രോ, ധന്യ അവരൊക്കെ അഭിനയിക്കുമ്പോൾ എങ്ങനെയാണ് അവരോട്ടുള്ള അവരുടെ ഒരു ഇൻട്രാക്ഷൻ, അവരോടുള്ള ഇൻട്രാക്ഷൻ എങ്ങനെയാണ് ഫീൽ ചെയ്തത്? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ധന്യ ആസ് എൻ ആങ്കർ, പക്ഷേ കളക്ടർ ബ്രോ ഒക്കെ ആദ്യമായിട്ടായിരിക്കും ക്യാമറയുടെ മുമ്പിൽ വരുന്നത്. എങ്ങനെയായിരുന്നു അവരോട്ടൊക്കെ അഭിനയിച്ചപ്പോൾ എങ്ങനെയായിരുന്നു? അവരുടെയൊക്കെ ശരിക്കും സീരിയസ്, കാരണം അവരൊക്കെ ജൂനിയർ അല്ലേ. അയ്യോ, പക്ഷേ അവരൊക്കെ അഭിനയിച്ച് കഴിഞ്ഞാൽ അവർ ആദ്യമായിട്ട് അഭിനയിക്കാന്ന് തോന്നിയില്ല. അവരൊക്കെ നല്ല എന്താ പറയുക, ഒരുപാട് നാള് വർക്ക് ചെയ്ത ആളുകളെ പോലെ തന്നെ, അതായത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ പോലെ തന്നെയാണ് വർക്ക് ചെയ്ത്. പിന്നെ അവർ മാത്രമല്ല, സിദ്ദിഖ് അങ്കിളുണ്ട്, മലയച്ചിച്ചുണ്ട്, അവരൊക്കെ ഭയങ്കര സീനിയർ ആർട്ടിസ്റ്റാണ്. അപ്പം അവരുടെ കൂടെ അഭിനയിക്കണം നമുക്കും കുറേ ഭാഗ്യമുണ്ടായിരുന്നു. അങ്ങനത്തെ ഇപ്പോൾ സിദ്ദിഖ് അങ്കിളാണെങ്കിൽ ഇത്രയും വർഷമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല നല്ല പടങ്ങൾ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു വലിയ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പൊ പറഞ്ഞായിരുന്നല്ലോ നല്ലോണം ഈ എഴുതാനുള്ള ഒരു താല്പര്യത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു. കുറച്ച് ഇനിയിപ്പോ അഭിനയമൊക്കെ ഇനി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അഭിനയത്തിൽ മാത്രം ഒതുങ്ങാതെ തിരക്കഥയിലേക്കും ഡയറക്ഷനിലേക്കും പോവാനുള്ള അങ്ങനെയുള്ള ചിന്തകളുണ്ടോ? എൻ്റെ അമ്മേ, ഞാൻ ഇതിലിപ്പോൾ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ അഭിനയിച്ചിട്ട് ഒരു 4 പടമൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പൊ സിനിമ അഭിനയം എന്നുള്ളത് ഒന്ന് ഒരു എന്താ പറയുക, ഒരു പച്ച പൊടിച്ച് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് ആലോചിക്കാം. എനിക്കറിയില്ല, എനിക്ക് അതിനൊക്കെ ഒരുപാട് കമ്മിറ്റ്മെൻറ്റും ഒരുപാട് പാഷനും നല്ല ടാലൻറ്റും വേണം പടം ഡയറക്റ്റ് ചെയ്യാനും എഴുതാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഒരു നിലയിൽ ചിന്തിച്ചിട്ടില്ല. ചിലപ്പം ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്താൽ അതായിട്ട് വർക്ക് ചെയ്യാന്നല്ലാതെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നും അറിയില്ല. ഏതായാലും ഈ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട് അല്ലേ, അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ ഒരു വേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ ഏടിയുടെ കഥാപാത്രം ചെയ്യുമ്പോൾ ആ കഥാപാത്രം ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരുന്നു, ഭാവിയിൽ എനിക്കൊരു ഡയറക്ടർ ആവാൻ പറ്റുമോ, ആ കഥാപാത്രത്തിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ചിന്ത തോന്നിയിട്ടുണ്ടായിരുന്നോ? അങ്ങനെയല്ല, ജൂഡനും പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ എങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണെന്നുള്ളത്. അതിപ്പം സിനിമ ഒരുപാട് സ്നേഹിക്കുന്ന, എല്ലാ കാര്യവും സിനിമയായിട്ട് റിലേറ്റ് ചെയ്യുന്ന, സെറ്റിലൊക്കെ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അസോസിയേറ്റ് അസിസ്റ്റൻ്റ് എന്നുള്ള ഒരു പൊസിഷനുള്ള ഒരു കുട്ടിയെന്നാണ്. അപ്പം നമ്മൾക്ക് ഇപ്പം എനിക്കറിയുന്ന ഒരുപാട് ഫീമെയിൽ ലേഡീസും അസോസിയേറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് സെറ്റിൽ നിന്നൊക്കെ ഉള്ളതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കറിയാം അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്. അത് ജനറലി ഫീമെയിൽ ലേഡിയോ മെയിൽ ലേഡി ദേ ഡു ദ സെയിം വർക്ക്, ജസ്റ്റ് ദാറ്റ് അത്രയും കണ്ടു വരുന്നില്ല നമ്മൾ. ഇപ്പോൾ ജൂഡയുടെ നേരത്തെ പറഞ്ഞു, ഫീമെയിൽ ലേഡി എന്നുള്ളൊരു കൗതുകം പോലെയാണ്, കാരണം അധികം കണ്ടിട്ടില്ല സെറ്റിൽ. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു പെൺകുട്ടി ഏടിയായിട്ട് വർക്ക് ചെയ്യുന്നു, കാരണം അത് ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ജോബാണ് ഏടിയായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഏടിയായിട്ട് വരുന്നുണ്ട്. സോ ഐ തിങ്ക് ഇറ്റ്സ് എ ഗ്രേറ്റ് തിങ് അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇതിൽ വരിക എന്നുള്ളതും വലിയൊരു കാര്യമാണ്, കാരണം ഒട്ടും സ്റ്റീരിയോടൈപ്പ് ചെയ്തൊരു ജോലിയായിട്ടല്ല കാണിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാനത് അങ്ങനെയാണ് ചിന്തിച്ചേക്കുന്നത്, ഞാനാവോ എന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. ഏതായാലും അന്ന ഓൾ ദി ബെസ്റ്റ്, സിനിമ ജൂലൈ 5 ആമസോൺ പ്രൈമിൽ റിലീസ് ആവുകയാണ്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണം സിനിമ കാണാൻ. എന്തായാലും കാണാം. അന്നയുടെ മറ്റൊരു ബ്രില്യൻ്റ് പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. താങ്ക് യു. ഓക്കെ, അപ്പോൾ ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച്. താങ്ക് യു.